നമസ്കാരം. കള്ളപ്പണം, കള്ളക്കടത്ത്, ലഹരിക്കടത്ത്, തീവ്രവാദ സംഘടനകൾക്ക് ധനസഹായം നൽകുക, ഇതെല്ലാം ലോകരാജ്യങ്ങളെ ഒന്നാകെ വലയ്ക്കുന്ന സാമ്പത്തിക കുറ്റകൃത്യങ്ങളാണ്. ഈ സാമ്പത്തിക കുറ്റകൃത്യങ്ങളെ ചെറുത്തു തോൽപ്പിക്കുവാൻ ഇത്തരം കുറ്റകൃത്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ചില രാജ്യങ്ങളുണ്ട്. അത്തരം രാജ്യങ്ങളെ മാറ്റി നിർത്തുവാനായി ലോകമെമ്പാടും അന്താരാഷ്ട്ര തലത്തിൽ ചില രാജ്യങ്ങൾ ചേർന്ന് രൂപം കൊടുത്ത ഒരു സംഘടനയാണ് FATF, ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ്. ഈ സംഘടനയിലെ അംഗരാജ്യങ്ങൾക്ക് ഈ സാമ്പത്തിക പ്രവർത്തനങ്ങൾ, സാമ്പത്തികമായ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനാവശ്യമായ ചില മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ FATF മാർഗനിർദ്ദേശങ്ങൾ എല്ലാ അംഗരാജ്യങ്ങളും നടപ്പിലാക്കണം. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ FATF മാർഗനിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്ന രാജ്യമാണ്. പക്ഷേ പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങൾ, ഇസ്ലാമിക രാജ്യങ്ങൾ, അതുപോലെ തന്നെ ഏകാധിപത്യ ഭരണം നിലനിൽക്കുന്ന രാജ്യങ്ങൾ, ഇവയിലൊക്കെ ഈ FATF മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടുന്നില്ല. അവർ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സാമ്പത്തിക കുറ്റകൃത്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യങ്ങളാണ്. പാകിസ്ഥാൻ ഉദാഹരണത്തിന് തീവ്രവാദ സംഘടനകളെ ആളും അർത്ഥവും നൽകി, പണം നൽകി, വലിയ തോതിൽ അന്താരാഷ്ട്ര സഹായത്തിൽ നിന്ന് പോലും വലിയ തോതിൽ ധനസഹായം നൽകി തീവ്രവാദ സംഘടനകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാജ്യമാണ്. ഇത്തരം രാജ്യങ്ങളെ വരുതിയിലാക്കുക, ഇത്തരം രാജ്യങ്ങളെ നിയന്ത്രിക്കുക, ലോകമെമ്പാടും സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ നിന്ന് രാജ്യങ്ങളെയും സമ്പദ്ഘടനകളെയും രക്ഷിക്കുക എന്ന ധർമ്മമാണ് FATFനുള്ളത്. ഇത് ഒരു ഭാഗത്ത് നിൽക്കട്ടെ. അടുത്ത ഭാഗത്ത്, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ പുറത്തുവിട്ട ഒരു റിപ്പോർട്ടുണ്ട്. പാകിസ്ഥാൻ കശ്മീരിൽ പ്രവർത്തിക്കുന്ന, അതായത് പാകിസ്ഥാൻ സഹായത്തോടുകൂടി കശ്മീരിൽ പ്രവർത്തിക്കുന്ന വിഘടനവാദ സംഘടനകൾ, അവർ കുറച്ചുകൂടി രഹസ്യ സ്വഭാവത്തോടുകൂടി പ്രവർത്തിക്കണം, അവരുടെ പേരുകൾ മാറ്റണം, അവരുടെ പേരുകൾ കമ്മ്യൂണിസ്റ്റ് സംഘടനകളുടേതിന് സമാനമായ പേരുകൾ സ്വീകരിച്ചുകൊണ്ട് കുറച്ചുകൂടി രഹസ്യമായി പ്രവർത്തിക്കണം എന്ന നിർദ്ദേശം പാകിസ്ഥാൻ്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ ISI കാശ്മീരിലെ വിഘടനവാദ സംഘടനകൾക്ക് നൽകിയിരിക്കുന്നു, നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഇതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം, FATF അവരെ, പാകിസ്ഥാനെ 2018 മുതൽ ഗ്രേ ലിസ്റ്റിൽ പെടുത്തിയിരിക്കുകയാണ്. FATFൻ്റെ മാർഗനിർദ്ദേശങ്ങൾ, മാനദണ്ഡങ്ങൾ അംഗീകരിക്കാത്ത രാജ്യങ്ങളെ അവർ, പൂർണ്ണമായും അംഗീകരിക്കാത്ത രാജ്യങ്ങളെ അവർ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തും, ഭാഗികമായി അംഗീകരിച്ചിട്ടുള്ള രാജ്യങ്ങളെ അവർ ഗ്രേ ലിസ്റ്റിൽ പെടുത്തും. അങ്ങനെ ഗ്രേ ലിസ്റ്റിൽ പെടുത്തിയിട്ടുള്ള ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. ഇങ്ങനെ ഗ്രേ ലിസ്റ്റിൽ പെട്ടാൽ ഒരു രാജ്യത്തിൻ്റെ ഇറക്കുമതി, കയറ്റുമതി, അന്താരാഷ്ട്ര പേയ്മെൻറ്റുകൾ, അതുപോലെ തന്നെ അന്താരാഷ്ട്ര ധനസഹായം, വായ്പ, ഇവയൊക്കെ എടുക്കുന്നതിന് വലിയ പ്രശ്നങ്ങളുണ്ടാകും. സാമ്പത്തിക സഹായങ്ങളൊക്കെ നിലച്ചു പോകും. പല കൊടുക്കൽ വാങ്ങലുകളും മറ്റു രാജ്യങ്ങളുമായി നടക്കുകയില്ല. ഒരു തരത്തിൽ ഒരു സാമ്പത്തിക ഉപരോധത്തിലേക്ക് ഈ രാജ്യങ്ങൾ പോകും. 2018 മുതൽ പാകിസ്ഥാന് സംഭവിച്ചത് അതാണ്. ഗ്രേ ലിസ്റ്റിൽ പെട്ടപ്പോൾ പാകിസ്ഥാൻ സ്വീകരിച്ചു കൊണ്ടിരുന്ന, പാകിസ്ഥാൻ പല കഥകൾ പറഞ്ഞ് സ്വീകരിച്ചു കൊണ്ടിരുന്ന, അമേരിക്കയിൽ നിന്നടക്കം സ്വീകരിച്ചു കൊണ്ടിരുന്ന അന്താരാഷ്ട്ര ധനസഹായങ്ങൾ നിന്നുപോയി, പാകിസ്ഥാൻ്റെ കച്ചവടങ്ങൾ നിന്നുപോയി. അങ്ങനെ പാകിസ്ഥാൻ്റെ സമ്പദ് വ്യവസ്ഥ ഒരു വലിയ പ്രതിസന്ധിയിലായി. ഈ കഴിഞ്ഞ 2018 മുതൽ ഇന്ന് വരെ, ഈ വർഷം വരെ ഇത്തരം ഉപരോധങ്ങളെ പാകിസ്ഥാൻ നേരിടുന്നു. അതിൽ നിന്ന് പുറത്തു കടക്കാൻ, എങ്ങനെയും പുറത്തു കടക്കാൻ ആ രാജ്യം ശ്രമിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് തീവ്രവാദ സംഘടനകളെ, ജമ്മുകാശ്മീരിലേക്ക് അവർ അയക്കുന്ന തീവ്രവാദം, അവർ കയറ്റുമതി ചെയ്യുന്ന തീവ്രവാദം ഒരല്പം മറച്ചു വയ്ക്കുവാൻ ശ്രമിക്കുന്നു. കാരണം ഈ സംഘടനകൾ ഇന്ത്യയിൽ നടത്തുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ പാകിസ്ഥാനാണ് എന്ന് ഇന്ത്യ അതിവേഗം കണ്ടെത്തുന്നു, എല്ലാവിധ തെളിവുകളും ശേഖരിക്കുന്നു ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ. അത് അമേരിക്ക അടക്കമുള്ള, യൂറോപ്യൻ രാജ്യങ്ങൾ അടക്കമുള്ള രാജ്യങ്ങൾക്കുമായി പങ്കുവയ്ക്കുന്നു. അവർ ഇപ്പോൾ ഇന്ത്യ പറയുന്നത് കേൾക്കുന്നു. അങ്ങനെ പാകിസ്ഥാൻ അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെടുന്നു. ഇതാണ് പാകിസ്ഥാൻ ഇപ്പോൾ നേരിടുന്ന പ്രശ്നം.
2018 മുതലാണ് പാകിസ്ഥാൻ ഈ എഫ് എ ടി എഫിൻ്റെ ഗ്രേ ലിസ്റ്റിൽ പെട്ടത് എന്നത് വളരെ സുപ്രധാനമായ ഒരു കാര്യമാണ്. 1989 മുതൽ എഫ് എ ടി എഫ് ഇവിടെയുണ്ട്. 2001 മുതൽ തീവ്രവാദ പ്രവർത്തനങ്ങളും എഫ് എ ടി എഫ് നിയന്ത്രിക്കുന്നു. 2001 മുതലാണ് തീവ്രവാദ ഫണ്ടിങ് എഫ് എ ടി എഫ് നോക്കിയത്. അതുവരെ കള്ളപ്പണവുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങളാണ് എഫ് എ ടി എഫ് വച്ചിരുന്നതെങ്കിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിലേക്കും എഫ് എ ടി എഫ് കടന്നത് 2001 മുതലാണ്. അപ്പോൾ ആ സമയത്തൊക്കെ പാകിസ്ഥാൻ തീവ്രവാദ രാഷ്ട്രം തന്നെയായിരുന്നു. പാകിസ്ഥാൻ ഇന്നത്തേക്കാൾ തീവ്രമായി പല സംഘടനകളെയും സഹായിച്ചിരുന്നു. ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി വൻതോതിൽ തീവ്രവാദ സംഘടനകൾക്ക് ധനസഹായം നൽകിയിരുന്ന രാജ്യമായിരുന്നു. ഇന്ത്യയിലേക്ക് മാത്രമല്ല ലോകമെമ്പാടും തീവ്രവാദം പ്രചരിപ്പിക്കുന്നതിൽ പാകിസ്ഥാൻ ഒരു പ്രഭവ കേന്ദ്രമായി മാറുകയും ചെയ്തു. എന്നിട്ടും എഫ് എ ടി എഫിൻ്റെ ഗ്രേ ലിസ്റ്റിൽ പാകിസ്ഥാൻ പെട്ടില്ല. പാകിസ്ഥാൻ വന്നത് 2018 മാത്രമാണ്. 2014 മോദി സർക്കാർ അധികാരത്തിൽ വരുന്നു. 2014 മുതൽ 2018 വരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ഒരു വലിയ മിഷൻ, അദ്ദേഹം വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ച് ഇന്ത്യ പറയുന്നതാണ് ശരി, ഇന്ത്യ പറയുന്നതാണ് വസ്തുത എന്ന ആ സന്ദർശനങ്ങളിലൂടെ അവരെ ബോധ്യപ്പെടുത്തി ഇന്ത്യയെ ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ വിശ്വാസത്തിലെടുക്കാൻ അല്ലെങ്കിൽ എടുപ്പിക്കാൻ ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ശ്രമങ്ങളാണ് 2018 പാകിസ്ഥാന് എഫ് എ ടി എഫിൻ്റെ പൂട്ടുവീണത്. അതുവരെ പാകിസ്ഥാൻ അമേരിക്കയോടൊത്ത് മറ്റേത് ലോകരാജ്യങ്ങളോടുമൊത്ത് അന്താരാഷ്ട്ര വ്യാപാരങ്ങളിൽ ഏർപ്പെടുകയും അന്താരാഷ്ട്ര വായ്പ എടുക്കുകയും സഹായങ്ങൾ ലഭിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. ഈ പണത്തിൽ നിന്ന് ഒരു ഭാഗമെടുത്തവർ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിച്ചു, ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിച്ചു. കാശ്മീർ രക്തരൂക്ഷിതമായി കൊണ്ടിരുന്നു. ഇന്ന് കാശ്മീരിൽ സമാധാനം പുലരുന്നതിൻ്റെ, തീവ്രവാദ പ്രവർത്തനം അവിടെ ദുഷ്കരമാകുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ എഫ് എ ടി എഫിൻ്റെ ഗ്രേ ലിസ്റ്റിൽ പാകിസ്ഥാൻ വന്നതാണ്. അതിന് പിന്നിൽ പ്രവർത്തിച്ചതാകട്ടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മുൻകാലങ്ങളിലും ഇവിടെ സർക്കാർ ഉണ്ടായിരുന്നു. ആ സമയത്തൊന്നും ആ രീതിയിൽ പാകിസ്ഥാനെ പൂട്ടിയിടാൻ അവർ ശ്രമിച്ചില്ല, അവർ അതിൽ വിജയിച്ചില്ല എന്ന് വേണം പറയാൻ. പക്ഷേ ഇന്ന് ഇന്ത്യ പറയുന്നത് ലോകരാജ്യങ്ങൾ കേൾക്കുന്നു. ഇന്ത്യയുടെ ഇൻ്റലിജൻസ് ഇൻപുട്ടുകൾ അവർ പരിശോധിക്കുന്നു, വസ്തുതകൾ അറിയുന്നു. പാകിസ്ഥാൻ ഒറ്റപ്പെടുന്നു. ഇപ്പോൾ എഫ് എ ടി എഫ് നിരോധനത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു തന്ത്രമായിട്ടാണ് അവർ ജമ്മു കാശ്മീരിലെ തീവ്രവാദ സംഘടനകളിൽ പ്രവർത്തനങ്ങളിൽ ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, 5ഓ 10ഓ വർഷം കൂടി മോദി ഭരണം ഇന്ത്യയിലുണ്ടായാൽ ഉറപ്പായും പാകിസ്ഥാൻ കാശ്മീർ ഉപേക്ഷിച്ച് പോകും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. വെബ് ഡെസ്ക്, തത്തുമൈ ന്യൂസ്.